ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് മന്ത്രം 2 നമുക്ക് പഠിക്കേണ്ടത് അല്ലെ? രണ്ടാമത്തെ മന്ത്രല്ലേ? അതെ. ഓ, 2 മന്ത്രം നമ്മൾ കണ്ടു. ധ്യാന മന്ത്രവും ഒന്നാമത്തെ മന്ത്രവും. അതെന്താണെന്ന് വേഗം പറഞ്ഞൊന്ന്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്താ പറഞ്ഞതില്? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണനുമാണ്. പരിപൂർണനായ ഒന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. പരമദിവ്യോത്തമ പുരുഷൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അദ്ദേഹം സമ്പൂർണനായി തന്നെ അവശേഷിക്കും. അടുത്ത ഒന്നാമത്തെ മന്ത്രം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാജഗത് തേന തെക്തേന പുഞ്ചീത മാം കൃതകസ്യ സിദ്ധനം. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലും അധികാരത്തിലും ഈശ്വരൻ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അവയിൽ നമുക്കായി നീക്കിവെച്ചിട്ടുള്ള അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത്. വേറൊരാള് പറഞ്ഞ രണ്ടും മന്ത്രം ചൊല്ലണം നിർബന്ധമില്ല. ഓരോ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താന്ന് പറഞ്ഞാലും മതി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ ധ്യാനത്തിന്റെ അർത്ഥം പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാം പൂർണ്ണമായി തന്നെ ഇരിക്കുന്നു. അതുപോലെ തന്നെ പരിപൂർണനാണ്. പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്ന എന്തും പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായാൽ അതിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിക്കുന്നു. അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഒന്നാമത്തെ മന്ത്രം ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും. പറയാവോ? ഒന്നാമത്തെ ഒന്നും കൂടി പറഞ്ഞ മാതാജി. എവിടെ പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാം പൂർണ്ണമായിരിക്കും. അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഒന്നാമത്തെ മന്ത്രത്തിന് ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലാണുള്ളത്. അത് നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഓരോരുത്തരും അവരവർക്ക് അർഹതയായിട്ടുള്ളത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത്. വേറൊരാള് പറഞ്ഞേ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. ഭഗവാനിൽ നിന്നുണ്ടാവുന്നതെല്ലാം പൂർണ്ണങ്ങളാണ്. അനേകം ഉത്ഭവങ്ങൾ ഉണ്ടായാലും ഭഗവാൻ പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്നു. ഒന്നാമത്തെ മന്ത്രം ഈ പ്രപഞ്ചത്തിലുള്ളതിന്റെ എല്ലാം ഉടമസ്ഥം ഭഗവാൻ തന്നെയാണ്. തനിക്ക് അർഹതപ്പെട്ടത് മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത്. ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് അർഹതപ്പെട്ടത് ആ നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല. വേറൊരാളും കൂടി പറഞ്ഞേ. സ്വപ്ന മാതാജി അൺമ്യൂട്ട് ചെയ്തോ? റീന മാതാജി ക്ലാസ് കേൾക്കുന്നവരൊക്കെ ചെയ്തോളൂ.
ഹരേ കൃഷ്ണ മാതാജി. രണ്ടാമത് കേൾക്കണം. കേൾക്കുക, അപ്പൊ പുതിയ ആൾക്കാർ പറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ. അത് സാരില്ല കേട്ടാ, കാരണം അവർ പഠിക്കാൻ വേണ്ടിട്ടാ പറയിക്കുന്നത് എല്ലാവരും കൂടെ. അപ്പൊ ആര് പറഞ്ഞാലും കേട്ട് പഠിക്കാൻ പറ്റും എല്ലാവർക്കും. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും ഒന്നാമത്തെ ധ്യാനം. പുരുഷൻ സത്യവും പരമവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എല്ലാ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളതും പൂർണ്ണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണ്ണനാകിയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. പിന്നെ മന്ത്രം 1. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥാവതയിലുള്ളതാണ്. അതിന്റെ നിയന്ത്രണങ്ങളും ഈശ്വരനിൽ തന്നെ. പിന്നെ നമുക്കായി നീക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാതിരിക്കുക. ഈ പറഞ്ഞ തന്നെ നോക്കി പറഞ്ഞ ഹരേ കൃഷ്ണ മാതാജി. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥാവകാശത്തിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് അവകാശപ്പെട്ടതും അധികാരപ്പെട്ടതുമായ മാത്രം സ്വീകരിക്കുക, ബാക്കി മറ്റുള്ളവരുടേത് ധനം ആഗ്രഹിക്കാതിരിക്കുക. ഇത്ര ഉള്ള കാര്യം. ഒന്നാമത്തെ ധ്യാനമന്ത്രം ഞാൻ മിടിക്കുക, എനിക്കറിയാം. അതെ അതെ, പക്ഷെ ഇങ്ങോട്ട് നോക്കി പറഞ്ഞാലേ മിടിക്കാവുള്ളൂ എന്ന് മാത്രല്ല, അല്ലെങ്കിൽ നമുക്കൊരു ധൈര്യക്കുറവ് വരും. തെറ്റാവോ ഞാൻ സത്യം പറഞ്ഞ ഇന്നത് ഈ പുസ്തകം രാവിലെ തൊട്ടവിടെ എടുത്തു വെച്ചതാ. പിന്നെ ഒന്ന് വായിച്ചിരുന്നുണ്ടെങ്കിൽ കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിൽ പറയിക്കുന്നത് എല്ലാവരും കൂടെ. അപ്പൊ പിന്നെ അത് പഠിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. ഇനി ആരാ പറയാനുള്ളത്? ഒരാളും കൂടി പറഞ്ഞേ, എന്നിട്ട് നമുക്ക് അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പൂർണ്ണനും സത്യവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സർവവും പരിപൂർണമാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണമാണ്. എന്നാലും ഭഗവാൻ സമ്പൂർണനായി അവശേഷിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം ഉത്ഭവം ഭഗവാനിലാണ്. അതിന്റെ ഉടമസ്ഥാവകാശവും ഭഗവാനിലാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതും. ഭഗവാൻ എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ അനുവദിച്ചിരിക്കുന്നത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആഗ്രഹിക്കരുത്. ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രം നമ്മൾ അത് മാത്രം സ്വീകരിക്കണം. ബാക്കി മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ അവർക്കപ്പൊ? ഇത് ക്ലാസ് കഴിയുമ്പോ നമ്മൾ ഒന്നും കൂടി പറയും. ഇനി മന്ത്രം 2 എടുക്കേണ്ടത്. അതെ. വീഡിയോ ഓണാക്കാനായിട്ടുള്ളവരൊക്കെ ഓണാക്കിയിരുന്നോളൂ കേട്ടോ, നമുക്ക് തമ്മിൽ കാണാം. നെറ്റ് പ്രോബ്ലം ഉണ്ട്, എനിക്കും ഉണ്ട് പ്രോബ്ലം, കറങ്ങിക്കൊണ്ടിരിക്കണ്ടല്ലോ. ഓക്കെ, കട്ടാവുന്നുണ്ട് വോയിസ്? ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയണം കേട്ടോ, മഴയുണ്ട് ഇവിടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമഃ ഏവം ത്വയി നാന്യതേ തദോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമഃ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമാ ലിപ്യതേ നരേ. ചൊല്ലിക്കോളൂ, ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമാഹ ഏവം ത്വയി നാന്യതോ സ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമഃ
ഏവം ത്വയി ജ്ഞാനേതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരഃ നരേ. ഓം ഹരേ കൃഷ്ണ. ന കർമ്മ ഹരേ കൃഷ്ണ. ലിപ്യതേ നരേ. പറഞ്ഞോളൂ മാതാജി പറഞ്ഞോളൂ. എന്നാ ഞാൻ തുടങ്ങട്ടെ? ഹരേ കൃഷ്ണ. ഓക്കെ. പൂർവന്നേഹ കർമാണി വിശേഷതം സമാഹ ഏവം ത്വയി നാന്യത്തെ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവന്നേവേഹ കർമാണി വിശേച്ഛതം സമാ ഏവം ത്വയി നാന്യഥേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി വിശേച്ഛതം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. കുർവന്നേഹ കർമാണി ജിജീവിഷേച്ഛതം സമാ ഏവം നാന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാ ഏവം ത്വയി നന്യതേ തോസ്മി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേശ്ചദം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ എല്ലാവരും? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ? കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. വേർഡ് മീനിങ് നോക്കാം നമുക്ക് ആദ്യം തന്നെ. കുർവൻ തുടരെ ചെയ്തുകൊണ്ട്, ഏവ അങ്ങനെ, ഇഹ ഈ ജീവിത കാലയളവിൽ, കർമാണി കർമ്മങ്ങൾ, ജിജീവിഷേ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുക, ശതം 100, സമഹ വർഷം, ഏവം അങ്ങനെ ജീവിച്ച്, ത്വയി നിന്നിൽ, ന ഇല്ല, അന്യഥേ മറ്റു തരത്തിൽ, ഇതഹ ഈ മാർഗത്തിൽ നിന്ന്, അസ്തി സ്ഥിതി ചെയ്യുന്നു, ന ഇല്ല, കർമ്മ കർമ്മം, ലിപ്യതേ ബദ്ധത്തിന് കാരണമാവുക, നരേ മനുഷ്യനിൽ. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ എന്താ കണ്ടത്? കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാതും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും നീക്കി വെക്കപ്പെട്ട അർഹമായത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാതിരിക്കുക. അതാണ് നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടത് അല്ലെ? അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ ധനം ആശിക്കാതിരിക്കണം, നമുക്ക് നീക്കി വെച്ചത് മാത്രം സ്വീകരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആ പറഞ്ഞ രീതിയിൽ നമ്മൾ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ, തുടർന്ന് കൊണ്ടുപോകുകയാണെങ്കിൽ ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തു പോകുകയാണെങ്കിൽ നമുക്ക് 100 കണക്കിന് വർഷം ജീവിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. കാരണം എന്താണ്? അത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അപ്പൊ നമുക്ക് അർഹതപ്പെട്ടത്, നമുക്ക് നീക്കി വെച്ചിരിക്കുന്നത് മാത്രം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് 100 വർഷം വരെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാൻ സാധിക്കും. കാരണം നമ്മൾ എന്ത് ബാധിക്കുന്നില്ല? കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. ക്ലിയർ ആയോ? കഴിഞ്ഞതിന്റെ കണ്ടിന്യൂ തന്നെ. ഹരേ കൃഷ്ണ. അപ്പൊ അതായത് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞത് എന്താണ്? ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട്. നെറ്റ് പ്രോബ്ലം ഉണ്ടോ?
മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പോ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ആരുടെയും ആശിക്കാതെ നമുക്ക് നീക്കിവെച്ചത് മാത്രം സ്വീകരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ 100 വർഷം ജീവിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ എന്ത് പാലിക്കുന്നില്ല? കർമ്മബന്ധനങ്ങളിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചെടുത്ത് ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മൾ നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ, അത് മാത്രമേ ആശിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ജീവിക്കാനായിട്ട് സാധിക്കും എന്നാണ് മന്ത്രം 2 പറയുന്നത്. അപ്പൊ 1ാമത്തെ മന്ത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് 2ാമത്തെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആയി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. പറയാവോ ഒരാള്? ജീവിതത്തിൽ പ്രവർത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അവൻ കർമ്മബന്ധനങ്ങളിൽ കുരുങ്ങുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അതായത് എന്താ ഇത് നമുക്ക് മനസ്സിലായത്? മാതാജിയുടെ സെന്റൻസിൽ പറഞ്ഞ നമുക്ക് അർഹിക്കുന്നത് മാത്രം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളിൽ കുടുങ്ങാതെ ജീവിച്ചാൽ നമുക്ക് 100 വർഷം അതിൽ കൂടുതൽ ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. നമുക്ക് കർമ്മബന്ധനങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ എത്ര നാൾ, കാരണം നമുക്ക് എപ്പോഴാണ് ഈ കർമ്മബന്ധനങ്ങൾ ബാധിക്കുന്നത്? നമ്മൾ ഇന്നലെ കണ്ടു. അതായത് നമുക്ക് വേണ്ടതല്ലാത്തത്, നമുക്ക് സസ്യാഹാരമാണ് വേണ്ടതെന്ന് വെച്ചാല് അത് കൂടാതെ അതെ മറ്റുള്ളവരതും കൂടി നമ്മൾ ആശിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? കർമ്മബന്ധനങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ നമ്മള് ഭഗവാൻ പറയുന്ന പോലെ, ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വരുന്നില്ല? ആ കർമ്മബന്ധനത്തിൽ നമുക്ക് കളയ്ക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് 2ാമത്തെ മന്ത്രത്തിൽ കാണുന്നത്. അപ്പൊ ഈ വിധത്തില്, ഏത് വിധത്തിലാണെന്നുള്ളത് നമ്മൾ 1ാമത്തെ മന്ത്രത്തിൽ കണ്ടു അല്ലെ? ആ വിധത്തില് 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, അതല്ലെങ്കിൽ 1ാമത്തെ മന്ത്രത്തിൽ ആ ലാസ്റ്റ് സെന്റൻസ് നമ്മൾ പറയാം. അതായത് ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്ന ആ വിഹിതം മാത്രം സ്വീകരിക്കുക, മറ്റുള്ള അർഹതപ്പെട്ടത് മാത്രം സ്വീകരിച്ച് മറ്റുള്ളവരുടെ ധനം ആശിക്കാതെ നമ്മൾ പ്രവൃത്തി തുടർന്നുകൊണ്ട് പോകുകയാണെങ്കിൽ ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാൻ സാധിക്കും. അപ്പോ കർമ്മബന്ധനങ്ങളിൽ അയാൾ തളയ്ക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ ഇത് സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് 2ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. ഭാവാർത്ഥത്തില് വായിക്കാം. ആ പാരഗ്രാഫ് ഒന്നൊരാൾ വായിക്കാവോ? ഹരേ കൃഷ്ണ. ഒരാളും മരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ആകുന്നിടത്തോളം ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പ്രവണത വ്യക്തികളിൽ മാത്രമല്ല സമൂഹത്തിൽ ഒന്നടങ്കം പ്രകടമാകുന്നു. എല്ലാ ജീവിവർഗവും നിലനിൽപ്പിന് വേണ്ടി അത്യധികം പാടുപെടുന്നു. വേദങ്ങൾ ഈ ഭാവം തികച്ചും സ്വാഭാവികമെന്നരുളുന്നു. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. അതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവവർഗത്തിന് ജീവിത ആവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താണ്? ആരും എന്തിനാഗ്രഹിക്കുന്നില്ല? മരിക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും എന്താണ്? ദീർഘായുസാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം അല്ലെ? നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം എന്താണ്? സ്വാഭാവികമായിട്ട് മനുഷ്യര് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും എന്താഗ്രഹിക്കാണ്? ഈ ഭൗതിക ലോകത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാവ് എങ്ങനെയുള്ളതാണ്? ആത്മാവ് നശിക്കാത്തതാണ്, അനശ്വരമായിട്ടുള്ളതാണ് ആത്മാവ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആത്മാവിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരീരം നശിക്കാതെ ആത്മാവിന് ഒരു ദേഹത്തിൽ നിന്ന് മറ്റൊരു ദേഹത്തിലേക്ക്, മറ്റൊരു ശരീരത്തിലേക്ക് മാറേണ്ടതായിട്ട് വരും. അതിനാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നത്. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. അപ്പൊ നമുക്ക്
അറിയാം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നത്. ഓരോരുത്തർക്കും ഏതൊരു ജീവിവർഗത്തിനും എന്താണ് നമ്മളെ ജീവിത ആവശ്യങ്ങൾ നേടാനായിട്ട് കർമ്മം ചെയ്തേ പറ്റൂ. കർമ്മം ചെയ്യാതെ ആർക്കും ഇരിക്കാനായിട്ട് സാധിക്കില്ല. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയിൽ. കർമ്മം നമ്മൾ ചെയ്യണം, അതെങ്ങനെ ചെയ്യണമെന്നും കൂടി ഭഗവാൻ പറഞ്ഞു. ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം, ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. കർമ്മം ചെയ്യാതെ നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഈ കർമ്മത്തെ നമുക്ക് എന്തായിട്ട് തിരിക്കാം? മൂന്നായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണത്? കർമ്മം, അകർമ്മം, വികർമ്മം. നമുക്ക് അറിയാവുന്നതാണ്. കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ്. എന്താണ് കർമ്മം? വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നത് കർമ്മം. കർമ്മം. പിന്നെ അടുത്തത് ഭഗവാന് ആ കർമ്മത്തെ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് അകർമ്മം. അകർമ്മം. ഭഗവാന് സമർപ്പിക്കുക അകർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് വികർമ്മം. വികർമ്മം വിരുദ്ധമായിട്ട് ചെയ്യുക. ഓർക്കാൻ വിരുദ്ധമായത് വികർമ്മം. ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് അകർമ്മം. ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യുന്നത് കർമ്മം. 3 തരത്തിൽ. അപ്പൊ കർമ്മത്തെ നമുക്ക് 3ആയിട്ട് തിരിക്കാം. കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ വികർമ്മം എന്ന് പറഞ്ഞാല് വിരുദ്ധമായിട്ട് ശാസ്ത്രത്തിൽ പറയുന്നതിന് എതിരായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും. ഇപ്പൊ കളവ് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്താണ്? വികർമ്മം വരും. അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് അകർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അങ്ങനെ കർമ്മത്തെ നമുക്ക് 3ആയിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങളാണ് കർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറഞ്ഞ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളാണ് അകർമ്മം എന്ന് പറയുന്നത്. അതായത് ഭഗവാന് സമർപ്പിച്ച നമുക്ക് എന്ത് വരുന്നില്ല, അതിന്റെ ഒന്നും നമുക്ക് ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അത്തരത്തിലുള്ളത് അകർമ്മം. വികർമ്മം സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതമാവുന്നതുമാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ വികർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. ആ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്. അത് നമുക്ക് എന്തിനു കാരണമാകാണ്? ഹീനമായിട്ടുള്ള അല്ലെങ്കിൽ തരം താഴ്ന്ന ജന്മത്തിന് നമുക്ക് ജന്മം എടുക്കേണ്ടതിന് കാരണമായി മാറുന്നതാണ് എന്ത്? വികർമ്മങ്ങൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സൽക്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിനിടവരുത്തുന്ന സൽപ്രവർത്തികളിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായിരുന്നു. അപ്പോ നമ്മൾ സത്കർമ്മം ചെയ്താലും ദുഷ്കർമ്മം ചെയ്താലും നമുക്ക് എന്തുണ്ടാവും? ഫലം അനുഭവിക്കേണ്ടി വരും അല്ലെ? നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്താലും ചീത്ത കർമ്മങ്ങൾ ചെയ്താലും രണ്ടിന്റെയും ഫലം നമ്മൾ അനുഭവിക്കണം. നല്ലത് ചെയ്താൽ നല്ലതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും, ചീത്ത പ്രവർത്തികൾ ചെയ്താൽ അതിന്റെ ഫലം അനുഭവിക്കും. ഏത് പ്രവൃത്തി ചെയ്താലും അതിന്റെ ഫലം അനുഭവിക്കാൻ എവിടേക്ക് വരണം? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരും. സൽക്കർമ്മങ്ങൾ ചെയ്താണെങ്കിൽ ഉപരിലോകങ്ങൾ പോയിട്ട് അത് ഫലം അനുഭവിച്ചതിന് ശേഷം വീണ്ടും എവിടെ വന്ന് ജന്മം എടുക്കും? ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കും. അത് ആർക്കറിയാം? ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ബുദ്ധിയുള്ള മനുഷ്യർക്ക് അറിയാം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി. ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം നേടിയ വ്യക്തികൾ. അവർക്ക് അറിയാൻ സാധിക്കും നമ്മൾ ഏത് കർമ്മം ചെയ്താലും അതിന്റെയൊക്കെ നമ്മൾ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന്. അതുകൊണ്ട് തന്നെ അവരെന്താ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ഏതൊക്കെയാണ്, ഇത്തരത്തിലുള്ള സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും അല്ലാത്ത കർമ്മം ഏതാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ് ആര്? ബുദ്ധിയുള്ളവര്. അവർക്കറിയാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഫലം അനുഭവിക്കാത്ത രീതിയിൽ എന്ത് കർമ്മമാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് അവര് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ കർമ്മ സിദ്ധാന്തം. വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാൻ കഴിയുകയില്ല. ഒരു കാര്യം ചെയ്യാം, പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. ഉപനിഷത്തുകളുടെ സാരസർവസ്വമായ തൊട്ടുള്ള ഉപനിഷത്ത്. ഹരികൃഷ്ണ മാതാജി വായിക്കാം. വായിച്ചോളൂ മാതാജി. ഉപനിഷത്തുക്കളുടെ സർവസ്വമായ ഗീതോപനിഷത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഭഗവത്ഗീതയിൽ ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അതിവിശദമായി വിവരിക്കുന്നുണ്ട്. വൈദിക സാഹിത്യത്തിലുള്ള നിർദ്ദിഷ്ട
കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് നൈഷ്കർമ്മ്യ അകർമ്മം അവസ്ഥ പ്രാപിക്കാൻ കഴിയുകയില്ലെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവത്ഗീത 3:9-16. വേദങ്ങൾക്ക് മനുഷ്യരുടെ കർമ്മ ചൈതന്യത്തെ ക്രമീകരിക്കാൻ കഴിവുണ്ട്. അതുവഴി ഒരാൾക്ക് ക്രമമായി പരമോന്നത സത്തയുടെ പരമാധികാരത്തെ പറ്റി ഉദ്ബുദ്ധനാകാനും കഴിയും. ദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അതിശക്തിയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. ഇത്തരത്തിലുള്ള വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. തുടർന്ന് അയാൾ നൈഷ്കർമ്മത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അത്തരം കർമ്മങ്ങൾ ഒരുവനെ ജനന മരണ ചക്രത്തിൽ തളയ്ക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അതിവിശദമായിട്ട് വിവരിച്ചിട്ടുള്ളത്. അത് ഇതിലാണ് ഗീതോപനിഷത്തിൽ എന്ന് വിളിക്കുന്ന ഭഗവത്ഗീതയില്. അപ്പൊ ഭഗവത്ഗീതയിൽ നമുക്ക് ഇതൊക്കെ ഈ കർമ്മത്തിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. വൈദിക സാഹിത്യങ്ങളിലുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് എന്ത് പ്രാപിക്കാൻ കഴിയില്ല? നൈഷ്കർമ്മ്യ അവസ്ഥ, അതായത് അകർമ്മം പ്രാപിക്കാനായിട്ട് കഴിയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീത. അപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴാണ് നമുക്ക് ഏതൊരവസ്ഥ വരുന്നത്? നൈഷ്കർമ്മ്യം, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാത്തൊരവസ്ഥ. ആ കർമ്മം നമുക്ക് പ്രാപിക്കാനായിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് അത് കൈവരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ 9-16 വരെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അതീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായിട്ട് കരുതാം. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തി ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേരുന്നത്? അപ്പോഴാണ് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ ഭഗവാനെ കുറിച്ചല്ലേ, ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം നേടാൻ കഴിഞ്ഞാലാണ് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നത്. ആ വ്യക്തിക്ക് ഭഗവാന്റെ അതീശത്തെ കുറിച്ച് മനസ്സിലാക്കുക. അതായത് പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവന് എന്ത് ചെയ്യാൻ സാധിക്കും? ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നെന്ന് കരുതാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാൻ ആരാണ്, പരമമായ ഭോക്താവാണ്, എല്ലാത്തിന്റെ നാഥനാണ്, എല്ലാത്തിന്റെ മുറവിടാണ് എന്ന് ആ ഒരു ശരിയായൊരു ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ആരെ സാക്ഷാത്കരിക്കാൻ സാധിക്കും? ഭഗവാൻ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. തത്വത്തില് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയാണ്. അപ്പോ വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. അപ്പോ സ്വാഭാവികമായിട്ടും വിശുദ്ധി കൈവന്നാൽ എന്താണ്? നമ്മള് ആ 3 ഗുണത്തിന് അപ്പുറത്തുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തും. അതീതമായ ഒരു അവസ്ഥ. ആ അവസ്ഥ ഏതാണ്? 3 ഗുണത്തിനും അതീതമായിട്ടുള്ളത് വിശുദ്ധ സത്വം അല്ലെ. നമ്മള് വിശുദ്ധി കൈവരുന്നതോടെ നമുക്ക് എന്താണ്? സത്വഗുണത്തിന്റെ, രജോ ഗുണത്തിന്റെ, തമോ ഗുണത്തിന്റെ മുകളിൽ ഏതാ വരുന്നത്? വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം സത്വഗുണം നമ്മളെ ബന്ധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ജ്ഞാനം കൊണ്ട് നമ്മളെ ബന്ധിക്കുന്നുണ്ട് സത്വഗുണത്തിൽ അല്ലെ. അപ്പൊ സത്വഗുണം ജ്ഞാനത്താലും സുഖത്താലും നമ്മളെ ബന്ധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെക്കാളും മുകളിലാണ് ഏത് വരുന്നത്? വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം വരുന്നത്. അപ്പൊ ആ വിശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ്, ആ ഒരു ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാല് നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ വാസുദേവ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ സത്വോ, രജോ, തമോ ഗുണങ്ങളെല്ലാം ഇല്ലാതാവും. നമുക്ക് അതൊക്കെ മറികടക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തിക്ക് നൈഷ്കർമ്മത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അപ്പൊ ആ വ്യക്തി ചെയ്യുന്ന കർമ്മത്തിന്റെ ഒന്നും എന്തുണ്ടാവില്ല? ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഏതവസ്ഥയിലെത്തുമ്പോ? വിശുദ്ധ സത്വാവസ്ഥയിൽ എത്തുമ്പോ ആ വ്യക്തിക്ക് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നിഷ്കാമ കർമ്മം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അതായത് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അനുഭവിക്കില്ല. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഒരു മിനിറ്റ്. കണ്ടോ അതെവിടെയാണെന്ന്? പേജ് നമ്പർ 23, പിന്നത്തെ പാരഗ്രാഫ്, സെക്കൻഡ് പാരഗ്രാഫ്. യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തിയുടെ പ്രവർത്തിക്കുന്നായിരിക്കും. അത് വായിച്ചോളൂ, പാരഗ്രാഫ് വായിച്ചോളൂ. യഥാർത്ഥത്തിൽ വായിക്കട്ടെ. ഹരേ കൃഷ്ണ.
യഥാർത്ഥത്തിൽ ഭഗവാന് ഭക്തിയുടെ സേവനം അർപ്പിക്കുന്നതിലുപരി ആർക്കും മറ്റൊന്നും ചെയ്യാനില്ല. എന്നാൽ ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ ബലോദിഷ്ട കർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങൾ എല്ലാ കർമ്മത്തിന്റെ ബന്ധന കാരണമായ കർമ്മങ്ങൾ വശ്യമായ രൂപങ്ങളാണ്. എന്നാൽ ഈശോപനിഷത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഇസത്തിന് വേണ്ടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇതിനെ ഈശ്വരാധിഷ്ഠിതമാക്കേണ്ടതാണ്. ഈശ്വരനെ കേന്ദ്രമാക്കിയ സങ്കല്പം പുലർത്തുന്ന ഈശാവാസ്യവുമായി ബന്ധപ്പെടുത്തി ഗൃഹസ്ഥൻ പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, ദേശീയവാദി, മാനവികതാവാദി എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു അല്ലെ? ഭൗതികതയിൽ കുടുങ്ങിപ്പോയ എന്താണ്? ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ പറഞ്ഞു, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഓരോ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായിട്ടോ ആകാം. ചിലപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമ്മളെ സ്വാർത്ഥമായിട്ടുള്ള നമ്മുടെ താല്പര്യങ്ങൾക്ക്, നമ്മുടെ ആഗ്രഹങ്ങള് മുഴുവനാക്കാനായിട്ട്, നമ്മളെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞു, നമുക്കിപ്പോ ഒരു ചെറിയൊരു വീടായിരിക്കും നമ്മൾ ആഗ്രഹം എന്താണ്? വലിയൊരു വീട് വെക്കണം എന്നാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കും. നമുക്കൊരു വണ്ടി, ചെറിയൊരു കാറാണ്, പിന്നെ വലിയൊരു കാർ മേടിക്കണമെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ എന്താണ്? വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെ താല്പര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും നമ്മൾ. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. എന്താ ഇവിടെ സംഭവിക്കും? നമ്മളുടെ ഈ ആഗ്രഹങ്ങൾ എവിടേക്ക് വരാണ് ശരിക്കും വരുന്നത്? ഒരാള് ഈ പറഞ്ഞ പോലെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം അല്ലെ? എല്ലാവരും, ഒരാൾ ചെയ്തു, അടുത്ത ആള് ചെയ്തു, അപ്പൊ അതെന്തായി? ആ സമൂഹത്തിൽ തന്നെ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും ഈ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്, ഓരോരുത്തരും. ഈ ഭൗതികതയിൽ നമ്മൾ ഈ പറഞ്ഞ ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയ സുഖം എന്ന ആശയം എവിടേക്ക് മാറാണ്? സമൂഹത്തില്, രാഷ്ട്രത്തില്, മനുഷ്യവർഗത്തില് എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. അപ്പൊ ഇതിന്റെ പേരുകൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബേസിക്കലി അവിടെ എന്താ നടക്കുന്നത്? എല്ലാവരും ഇന്ദ്രിയ സുഖത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ അതിന് പല പല പേരുകളിൽ പറയും. പക്ഷെ സത്യത്തിൽ നമ്മൾ അവിടെ നടത്തുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയ സുഖമാണ് അവിടെയൊക്കെ നടക്കുന്നത്. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നത്? കർമ്മത്തിന്റെ ബന്ധന കാരണമായിട്ടുള്ള കർമ്മങ്ങളാണ്. ഇതെല്ലാം എന്താണ്? ബന്ധനത്തിന് കാരണമാകുന്നതാണ്. നമ്മള് പല പേരുകളിൽ പറയുന്നു എന്ന് മാത്രമല്ല, അവിടെയൊക്കെ ലക്ഷ്യം എന്താണ്? സത്യത്തില് ഇന്ദ്രിയ സുഖമാണ്. അതായത് ആ കർമ്മത്തിന്റെ ഒക്കെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെ നമുക്ക് ബന്ധനത്തിന് കാരണമാകുന്നതാണ് ഇതെല്ലാം തന്നെ. അപ്പോ ഇതിലേക്ക് എന്താ സംഭവിക്കുന്നത്? ഇതിലേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടാണ് ചെയ്യുന്നത്. ഈശോപനിഷത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരാൾ ഏതെങ്കിലും ഒരു ഇസത്തിന് വേണ്ടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ അതിനെ ഈശ്വരാധിഷ്ഠിതമാക്കേണ്ടതാണ്. അപ്പൊ നമ്മള് ഈശോപനിഷത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഇസത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ചെയ്യുന്ന കർമ്മത്തിന് ഫലം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഈശോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ആ നിർദ്ദേശത്തിന് അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ കമ്മ്യൂണിസം
കമ്മ്യൂണിസം, സോഷ്യലിസം, ദേശീയവാദി, മാനവികതവാദി എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നതല്ലേ. അതായത് ഇതിലേക്ക് ഒരുപാട് പേര് ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല, അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. അപ്പൊ ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നു പറയാണ്. അപ്പൊ നമുക്കതില് കർമ്മബന്ധനം നമുക്ക് വരുന്നില്ല. അവിടെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാം. അപ്പൊ ആ കർമ്മത്തിന്റെ കർമ്മത്തില് നമ്മൾ എന്ത് വരുന്നില്ല, ബന്ധപ്പെടുന്നില്ല അല്ലെ. അതാണ് പറഞ്ഞത് ഈസങ്ങളെല്ലാം എല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്, കർമ്മബന്ധനത്തിന് കാരണമാകുന്നതാണ്. എന്നാൽ ഈശോപനിഷത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരാൾ ഏതെങ്കിലും ഒരു ഇസത്തിന് വേണ്ടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ അതിനെന്ത് ചെയ്യണം, ഈശ്വരനാധിഷ്ഠിതമാക്കേണ്ടതാണ്, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ ഈശ്വരനെ കേന്ദ്രമാക്കിയ സങ്കല്പം പുലർത്തുന്ന ഈശാവാസ്യവുമായി ബന്ധപ്പെടുത്തി ഗൃഹസ്ഥൻ, പരക്ഷേമ കാക്ഷി, സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, ദേശീയവാദി, മാനവികതാവാദി എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോൾ അപ്പൊ എന്ത് സംഭവിക്കുന്നില്ല, കുഴപ്പം സംഭവിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാതും എന്തിന് കാരണമാകും, കർമ്മബന്ധനത്തിന് കാരണമാകുന്നതാണെന്ന് പറയണത്. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ, അഭിലഷിക്കാൻ, മറിച്ച് അയാൾ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല. അപ്പൊ നമ്മള് ഈശ്വരാവബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, എത്ര നാള് ജീവിച്ചാലും നമുക്ക് എന്താണ്, നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ആ ജീവിക്കുന്നതാണ് ദീർഘായുസ് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമുക്ക് ജീവിക്കുകയാണെങ്കിൽ, നമുക്ക് നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര വർഷങ്ങളോളം നമുക്ക് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാം. മറിച്ചായിക്കഴിഞ്ഞാൽ നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം എത്രത്തോളം നമ്മൾ ജീവിക്കുന്നോ അത്രത്തോളം നമ്മൾ കർമ്മബന്ധനത്തിൽ പെട്ടുകൊണ്ടിരിക്കും. അതനുസരിച്ചുള്ള ജന്മമാണ് നമുക്ക് അടുത്തതിൽ എടുക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരത്തെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എത്ര നാള് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മൾ എന്ത് ചെയ്യണം, ഈശ്വരാവബോധത്തോടെ ജീവിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. വൃക്ഷം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ, അടുത്ത പാരഗ്രാഫിലല്ലത്, ആയിരക്കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. അപ്പോ നമ്മൾ എന്താ പറഞ്ഞ, വൃക്ഷം കുറെ കണക്കിന് വർഷങ്ങൾ, നൂറുകണക്കിന് വർഷമാണ് വൃക്ഷം ഉണ്ടാവുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളൊക്കെ വൃക്ഷം നിലനിൽക്കും. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടും യാതൊരു പ്രയോജനവും ഇല്ല അല്ലെ. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണെന്ത്, ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടുള്ള ചെറിയൊരു ജീവിതമാണെങ്കിലും അതെന്താണ്, അത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഈശ്വരനെ കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലാത്ത ജീവിതത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടുള്ള ചെറിയൊരു ജീവിതം. അല്ലാതെ നമ്മൾ 100ഉം 1000ഉം കണക്കിന് ജീവിച്ചിരിക്കുന്നത്, വർഷങ്ങൾ ജീവിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നത്, ഈ മന്ത്രത്തില്, ഈശോപനിഷത്തില് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഇത്ര ഉള്ളതില് പറയാനായിട്ട്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്കൊന്ന്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ ക്ലിയർ ചെയ്ത് പോവാം. ഫസ്റ്റ് രണ്ടാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ നമുക്കായി വെച്ചത് മാത്രം സ്വീകരിച്ച് ജീവിതം തുടരുന്ന ഒരാൾക്ക് 100 വർഷം ജീവിക്കാൻ ആഗ്രഹമുണ്ടാകാം. ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. മോക്ഷപ്രാപ്തിക്ക് വേറൊരു വഴിയില്ല. അതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. നമ്മള് ഇത്രയും നമുക്ക് നീക്കി വെച്ചിട്ടുള്ളത് എന്താണോ ഭഗവാൻ നീക്കി വെച്ച് അത് മാത്രം സ്വീകരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് 100 വർഷം വരെ നമുക്ക് ജീവിക്കാനായിട്ട്, എത്ര വർഷത്തോളം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും എന്നാണല്ലേ പറയുന്നത് ഇതില്. ഹരേ കൃഷ്ണ.
അല്ലെ? അപ്പൊ നമ്മള് കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല, അല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിക്കാതെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തളയ്ക്കപ്പെടും ഭൗതിക ലോകം. ചോദ്യം, എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായി തീരുന്നത്? എന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ജീവിതത്തിലെ ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരം മാറേണ്ടി വരുന്നു. മറ്റുള്ളവരുടേത് ആഗ്രഹിക്കുമ്പോൾ. ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും കർമ്മബന്ധനത്തിലായിത്തീരുന്നു. കറക്റ്റ് സെന്റൻസ് കൊടുത്തിട്ടുണ്ടോ? അതിനാണ് കർമ്മബന്ധനം എന്ന് പറയുന്നു മാതാജി. ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. കർമ്മം കൊണ്ട് ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ഭൗതിക ജീവിതവുമായി ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് പറയുന്നു. അതാണ് ബുക്കിൽ എഴുതുന്നത്. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരമാണ്, അനശ്വരരാണ്. അങ്ങനെയായിരിക്കും. അപ്പൊ നോക്കട്ടെ, ക്വസ്റ്റ്യൻ എന്താണ്? എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിൽ ആയിത്തീരുന്നത്? ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കൊണ്ടല്ലേ മാതാജി? അതെ. വർഗത്തിന്റെ ജീവിതാവശ്യങ്ങൾ കർമ്മം കൂടിയേ തീരുന്നു. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണിത്. അതല്ലല്ലോ, ഭഗവാൻ നമുക്കായി നീക്കി വെച്ചത് മാത്രം സ്വീകരിക്കാത്തത് കൊണ്ടല്ലേ, മറ്റുള്ളവരുടെ ആഗ്രഹിച്ച് അത് സ്വീകരിക്കുമ്പോഴല്ലേ നമ്മൾ കർമ്മബന്ധങ്ങളിൽ ഏർപ്പെടുന്നത്. കർമ്മബന്ധനത്തിന് കാരണമാകുക എന്ന് പറഞ്ഞിവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ശ്ലോകത്തിൽ നിന്ന് തന്നെയാണ്, മന്ത്രത്തിൽ നിന്ന് തന്നെയാണ് എഴുതേണ്ടത് നമുക്കത്. ഉത്തരം നമ്മൾ പറയുന്നത് തന്നെയാണ്. പക്ഷെ ഞാൻ നമ്മൾ ഇതിൽ തന്നെ കറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരണമെങ്കിൽ അത് ഭാഗം വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ചോദിച്ചത്, ഞാൻ കണ്ടോന്ന് ചോദിച്ചത്. ജീവാത്മാവ് കർമ്മബന്ധനം ആയിത്തീരുന്നതിന് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഭൗതിക പ്രകൃതിയുടെ ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. കർമ്മബന്ധനാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? കർമ്മബന്ധനത്തിലായിത്തീരുന്നത്, ജീവാത്മാവ് കർമ്മബന്ധനായിത്തീരുന്നത് എന്തുകൊണ്ടാണ്? ഇത് തന്നെയായിരിക്കും. അപ്പൊ ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. അതിനെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. അത് തന്നെയായിരിക്കും. ഇത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ എന്നിട്ട് ഞാനിത് നോക്കുന്ന ചിലപ്പോ ഈ ഒരു സെന്റൻസ് തന്നെ ഇതിൽ വന്നു എടുക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഒന്നുകൂടി നോക്കുന്നത്. ഇപ്പൊ ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും നമ്മൾ എന്താണ്, ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർക്ക് അറിയാം ചെയ്യുന്ന കർമ്മത്തിന്റെ ബലം അനുഭവിക്കേണ്ടി വരുമെന്ന്. അത് തന്നെ എഴുതിയാൽ മതി നമ്മൾ കർമ്മബന്ധനം ദേഹാന്തര പ്രാപ്തിയില്. അടുത്തതില് 3 തരം കർമ്മം ഏതൊക്കെയാണ്? കർമ്മം, അകർമ്മം, വികർമ്മം. ഏതൊക്കെയാണെന്ന് അറിയാലോ? കർമ്മം എന്താണ്? വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങൾ. വികർമ്മം സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതവുമായിരുന്ന കർമ്മം, നിഷിദ്ധ കർമ്മം. അതാണ് വികർമ്മം. ഇതില് നമ്മൾ ഇത്രയും വായിച്ചതില് മാനസികവും വാചികവും ശാരീരിക കർമ്മങ്ങൾ പറഞ്ഞോ? ഇല്ലല്ലോ മാതാജി, അത് കണ്ടില്ല. ഞാൻ നേരത്തെ നോക്കിയായിരുന്നത്, വായിച്ചു നോക്കിയായിരുന്നു. ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ വായിച്ചു നോക്കിയിരുന്നു, കണ്ടില്ല. ഇല്ലല്ലോ. ഇല്ല. അതുപോലെ അടുത്തതും ഇല്ല, സുകർമ്മം. അതിനെ പറ്റിയും കണ്ടില്ലല്ലോ.
ലാസ്റ്റത്തെ 2 ക്വസ്റ്റ്യനെ പറ്റി ഇതിൽ പറയുന്നില്ല. ഇല്ലല്ലോ, അതാ ചോദിച്ചത്. ഇല്ല, ഞാൻ വായിച്ചു നോക്കിയിരുന്നു നേരത്തെ. മാനസികം, വാചികം, ശാരീരികം ഇതിൽ കാണാനില്ല. സുഖർമ്മം കാണാനില്ല. സുഖർമ്മം അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യൻ മതി ഇതില്. നമുക്ക് 2 എണ്ണം വേണ്ട. ഇതിൽ നമ്മളെ സ്ലൈഡിലും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലെ? കണ്ടില്ലല്ലോ. അപ്പൊ മന്ത്രം 2 അതെവിടുന്നാ ഇട്ടെന്ന് അറിയില്ലല്ലോ.